ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത് ബിൽഡ് സ്കില്ലിൻ്റെ ഒരു ആംഗിൾ ഗ്രൈൻഡറാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ബോക്സ്. ഒരു പ്രൊഡക്റ്റ് വരുന്നത് യെല്ലോ കളറിലാണ് വരുന്നത്. ഓക്കെ, ഒരു യെല്ലോ കളറിലാണ് വരുന്നത്, യെല്ലോ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ബോക്സ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു യെല്ലോ കളർ വിത്ത് പിന്നെ ഒരു ബ്ലാക്ക് ബിൽഡ് സ്കിൽ എന്ന് പറയുന്ന അവരുടെ ലോഗോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ ഒരു ഇതിൻ്റെ ബ്രഷിൻ്റെ കാർബണിൻ്റെ ആണെന്ന് തോന്നുന്നു, അത് ഇവിടെ വരുന്നുണ്ട്. പിന്നെ കാർബൺ ബ്രഷിൻ്റെ പ്ലോട്ടാണിത്. പിന്നെ ഓൺ ഓഫ് സ്വിച്ച് കൺട്രോൾ വരുന്നത് ഇവിടെയാണ്, പുറകിലാണ്. ഓക്കെ, പിന്നെ AC കോഡ് വയർ നല്ല ക്വാളിറ്റി 2 പിന്നാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഒരു ഹാൻഡിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സേഫ്റ്റി കവറാണ്, നമ്മൾ കട്ട് ചെയ്യുന്നത് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, ഒരു സേഫ്റ്റി കവറും പിന്നെ അതിൻ്റെ അപ്പുറം വരുന്ന ഒരു സ്ക്രൂവും കിട്ടിയിട്ടുണ്ട്. പിന്നെ 2 കാർബൺ ബ്രഷ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കാർബൺ ബ്രഷ് കംപ്ലീറ്റ് കമ്പനി തരുന്നതിനെ കൊണ്ട് നല്ല കാര്യമാണ്. എന്തായാലും ഇതിൻ്റെ കാർബൺ ബ്രഷ് പോകും, ഏത് കമ്പനീൻ്റെ വാങ്ങിയാലും ഇതിൻ്റെ കാർബൺ ബ്രഷ് പെട്ടെന്ന് തന്നെ പോകും. പിന്നെ ഇത് ഒരു സ്പാൻഡർ പിന്നെ ടൂള് ഇത്രയാണ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഗ്യാരണ്ടി കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വീൽ സൈസ് വരുന്നത് 100 mm ആണ്. ഓക്കെ, പിന്നെ പവർ വേണ്ട 830 watts ആണ്. ഓക്കെ, പിന്നെ ആംഗിൾ കാർഡിൽ BG720R എന്നാണ് വരുന്നത്. ഓക്കെ, എൻ്റെ മോഡൽ നമ്പർ വരുന്നത് ബിൽഡ് സ്കില്ലിൻ്റെ ആംഗിൾ ഗ്രൈൻഡർ BG720R. ഓക്കെ, അതാണ് വരുന്നത്. പിന്നെ ഗ്യാരണ്ടി കാർഡാണ്. എൻ്റെ പോസ്റ്റ് വരുന്നത് 1100 അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നമുക്കൊന്ന് വീല് കിട്ടിയിട്ടില്ല കൂടെ. പിന്നെ വീൽ എൻ്റെ അടുത്തുണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് വീല് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ.